എന്റെ എം എ പഠനം കഴിഞ്ഞ ശേഷം കോളേജ് അധ്യാപികയാകാൻ വേണ്ടി ഏതെങ്കിലും കോളേജിൽ നല്ല കോളേജ് റെഗുലർ കോളേജിൽ കയറാൻ വേണ്ടി ഒരു പരക്കം പാഞ്ഞ് നടന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് NSS കോളേജിൽ ലെക്ചറർമാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് പത്രത്തിലൂടെയുള്ള പരസ്യം കണ്ട് ഞാൻ വിളിച്ചന്വേഷിക്കുന്നതും വെറുതെ ഒരു ആപ്ലിക്കേഷൻ ഫോം അയച്ചാൽ മതി, ഞങ്ങൾ അറിയിക്കാമെന്ന് അവർ പറഞ്ഞ അനുസരിച്ച് ഞാനൊരു അപേക്ഷ സമർപ്പിച്ചു. ഇന്ന ദിവസം ഇന്റർവ്യൂവിന് NSS കോളേജ് ചങ്ങനാശ്ശേരിയുടെ ഓഫീസിൽ സംബന്ധിക്കണം, ഇത്ര മണിക്കാണ് എന്ന് പറഞ്ഞൊരു കത്ത് വന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചേർന്ന് ട്രെയിനിൽ പോയി. ചങ്ങനാശ്ശേരിയിലുള്ള NSS അവരുടെ മുഖ്യ ആസ്ഥാനം അവിടെയാണല്ലോ, അവിടുത്തെ ഓഫീസിൽ ചെല്ലുകയും ആ സൂപ്രണ്ട് പറഞ്ഞു 25,000 രൂപ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ 25,000 രൂപയോ, അത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞങ്ങൾ എഴുതപ്പെടാത്ത ഒരു ചട്ടമാണ്, 25,000 രൂപ തന്നാലേ ഇവിടെ തരാൻ പറ്റുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഇല്ലാത്ത കൊണ്ടാണ്, കൂടാതെ ഞാനൊരു നായർ പെൺകുട്ടിയാണ്. അപ്പോൾ അച്ഛൻ കുട്ടിക്കാലത്ത് മരിച്ചതാണ്, രണ്ട് ചേച്ചിമാരുണ്ട്, അമ്മയ്ക്ക് ജോലിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ പരിഗണനയിലെങ്കിലും നായർ സർവീസ് സൊസൈറ്റി അല്ലേ, അപ്പോൾ അതൊരു സർവീസായിട്ട് എനിക്ക് ജോലി തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു കേട്ട് ഞാനിങ്ങ് ഞെട്ടിത്തെറിച്ചിരിഞ്ഞു പോയി. അദ്ദേഹം പറഞ്ഞത് നായർ സർവീസ് എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള നിർദ്ധന നായർമാരെ സഹായിക്കലല്ല, ഞങ്ങളെപ്പോലെയുള്ള പ്രസ്ഥാനത്തെ ഒരു കാര്യം ചെയ്യുക, കുട്ടി ജോലി വേണ്ടെന്നുണ്ടെങ്കിൽ രാജിക്കത്ത് എഴുതി തന്നാൽ മതി. അപ്പോൾ അല്ല റാങ്ക് ലിസ്റ്റ് പെടാത്ത ഒരാളുടെ ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റിൽ എടുക്കാൻ പറ്റും. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് പെടാത്ത ഒരാൾക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്ത് 75,000 രൂപ വരെ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും, അതാണ് ഞങ്ങളുടെ സർവീസ്, ഈ ഒരു സർവീസ് ചെയ്തിട്ട് പൊക്കോളൂ എന്ന്. അതെ, ഇത് NSS ആണ്, നായർ സർവീസ് സൊസൈറ്റി എന്ന മന്നത്തെ പുപ്പനിട്ട പേര് വന്നു വന്നിപ്പോ നോ സർവീസ് സൊസൈറ്റിയായി മാറി. ചങ്ങനാശ്ശേരിയിൽ പോയി മൂട് താങ്ങുന്ന ചില പ്രത്യേകതരം നായന്മാർക്ക് മാത്രം സർവീസ് ചെയ്യുന്ന സൊസൈറ്റി. ഗുണപാഠം: ഉണ്ട് നിറഞ്ഞവനോട് മാത്രം ഉരുള ചോദിക്കുക. ഗുഡ് ബൈ.